നമസ്കാരം കിസാൻ, വെൽക്കം ബാക്ക് ടു ദി ചാനൽ ഓട്ടോസ് വ്ളോഗ്. കുറച്ചും കൂടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ഒരു കിഡിലൻ ബസിന്റെ ഷേസിസ് ആയിട്ടാണ്. ഭാരത് ബെൻസിന്റെ തന്നെ 10-14 എന്ന് പറഞ്ഞൊരു മോഡലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ഭാരത് ബെൻസിന്റെ തൊട്ട് പുറകെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്ന ഈ ഒരു ബസിന്റെ ഷേസിസ് ആയിട്ടാണ്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കാവുന്നതാണ്. മുൻഭാഗത്തു നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഈ ഒരു മുൻഭാഗത്ത് വന്ന് കഴിയുമ്പോഴത്തേനും നമുക്കിപ്പോൾ ബസ്സിൻ്റെ ഷേസി വന്ന് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ സെൻസറിൻ്റെ യൂണിറ്റുകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം നമ്മുടെ ആ ഒരു ആക്സിലേറ്റർ പെഡലിൻ്റെ ആ ഒരു സെൻസറിൻ്റെ യൂണിറ്റ് വരുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ ഒരു ഫ്രണ്ടിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വണ്ടിക്ക് വരേണ്ട ടൈപ്പ് തന്നെ ആ ഒരു രീതിയിലുള്ള ഒരു വൈപ്പറിൻ്റെ യൂണിറ്റ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വൈപ്പർ മാറിയിച്ചപ്പം ഇപ്പം ഇത് കൊണ്ടോടി ബോഡിയാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ആ ഒരു മിനി ബസ് കാറ്റഗറികളായതുകൊണ്ട് ചെറിയ ബസ് തന്നെയുണ്ട്. ഇതിന് നമുക്ക് ആ ഒരു കൊണ്ടോടി ബോഡി ചെയ്യേണ്ടതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു സ്റ്റൈലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭാരത് ബെൻസിൻ്റെ നമ്മൾ ഷേസി ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈമാണ് അതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് ഭാഗത്ത് വന്നിരിക്കുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പം നമുക്ക് മറ്റ് ഷേസിനെക്കാട്ടിൽ ഇപ്പോൾ അശോക് ലെയ്ലാൻഡിൻ്റെ ഷേസ് നമ്മൾ കണ്ടു. അപ്പോൾ അതിനെക്കാട്ടി ഇച്ചിരൂടെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമുക്കിത് കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇവിടെ കാണാം ഇത് കണ്ടു. ഇതെല്ലാം നമ്മുടെ ആ ഒരു ഈസി യൂണിറ്റും അതുപോലെ തന്നെ ആ ഒരു ഫ്രണ്ട് സെൻസറിൻ്റെയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്കിതിൻ്റെ റിലേയുടെയും കാര്യങ്ങളൊക്കെ യൂണിറ്റൊക്കെ വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അത് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഫ്രണ്ട് കാണാം നമ്മുടെ റേഡിയേറ്റർ അതിനോട് ചേർന്നിരിക്കുന്ന ഇൻ്റർകൂളറൊക്കെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ ആ ഒരു കൂളൻറ്റിൻ്റെ ആ ഒരു ടാങ്ക് കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സൈഡ് വശത്തേക്ക് വന്ന് കഴിയുമ്പോഴത്തേനെ നമുക്ക് ആദ്യം ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ഈ ഒരു വണ്ടിയുടെ സ്ട്രക്ചർ ഓഫ് ഡിസൈനിങ് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ഒരു മികച്ച ഡിസൈൻ തന്നെയാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. ഇനിയും നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേനെ BS6 ഭാഗമായിട്ട് നമുക്ക് ഭാരത് ബെൻസിൽ വന്നിരിക്കുന്ന ഈറ്റ്സിൻ്റെ യൂണിറ്റ് ഉണ്ടോ, ഈ ഒരു ഈറ്റ്സിൻ്റെ യൂണിറ്റാണ് നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഓരോന്ന് കാണാൻ പറ്റും. നമ്മുടെ SCR അതായത് ഈറ്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എക്സോസ്റ്റ് ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം, ആ ഒരു ഈറ്റ്സിൻ്റെ യൂണിറ്റാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഈ ഒരു ആഡ്ബ്ലൂൻ്റെ ടാങ്ക് വന്നിരിക്കുന്നത്. ആഡ്ബ്ലൂൻ്റെ ടാങ്കും അതിനോട് ഇപ്പോൾ 60 ലിറ്ററിൻ്റെ ആണെങ്കിൽ ആഡ്ബ്ലൂൻ്റെ ടാങ്ക് വന്നിരിക്കുന്നത്. അതിനോട് ചേർന്ന് നിങ്ങൾക്ക് നമുക്ക് അതിൻ്റെ ഫ്യുവലിൻ്റെ ടാങ്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടോ, ഈ ഒരു ആഡ്ബ്ലൂന്ന് സ്പ്രേ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്തായിട്ടാണ് പോയിരിക്കുന്നത്. ഹർബൻസിൻ്റെ തന്നെ 4D 3/4i കാറ്റഗറിയിൽ വരുന്ന ഒരു 4-സിലിണ്ടർ വെർട്ടിക്കൽ ഇൻലൈൻ BS6 ഇൻ്റർകൂൾഡ് ടെർബോ ചാർജ് ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. ഏകദേശം 3,907 cc ആണ് ഇതിൻ്റെ എഞ്ചിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വണ്ടിയുടെ മാക്സിമം ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 2,500 RPM 147 HP അതുപോലെ തന്നെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് 1,500 RPM 460 NM ടോർക്കുമാണ്. ഈ വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിരിക്കുന്നത് പരാബോളിക് സസ്പെൻഷനാണ്. അതുപോലെ തന്നെ ഒരു ഡബിൾ ആക്ടിംഗ് ടെലിസ്കോപ്പിക് ഷോക്ക് അബ്സോർബറും കൊടുത്തിട്ടുണ്ട്. ആൻറ്റി റോൾ ബാർസും ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് ഏറ്റവും മികച്ച ഒരു യാത്രാസുഖം പ്രദാനം ചെയ്തു എന്നുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ABS-ഓട് കൂടിയ പൂർണ്ണമായി എയറിൽ പ്രവർത്തിക്കുന്ന ഒരു SCAM ടൈപ്പ് ഡ്രം ബ്രേക്ക് ആണ് ഈ ഒരു വണ്ടിക്ക് അത് വന്നിരിക്കുന്നത്. കൂടാതെ ഓക്സിലറി ബ്രേക്കായിട്ട് നമുക്ക് എക്സോസ്റ്റ് ബ്രേക്കിംഗ് സിസ്റ്റവും ഈ വണ്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 17.5 ഇഞ്ചിൻ്റെ ഒരു റേഡിയൽ ട്യൂബ്ലെസ് ടയർസ് ആണ് ഈ ഒരു വണ്ടിക്കകത്ത് മുഴുവൻ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഒരു ബാക്ക് സൈഡിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് കാണാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നോർമൽ രീതിയിലുള്ളൊരു റിവേഴ്സ് ലൈറ്റാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബസ് ബോഡി ചെയ്യുന്നതുകൊണ്ട് തന്നെ ബസ് ബോഡി ചെയ്ത് കഴിയുമ്പോഴത്തേനെ അവർ കമ്പനിയാണ് നമുക്ക് ഏത് രീതിയിലുള്ള ഡിസൈനിലുള്ളതാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഉള്ളത് ആ ഒരു രീതിക്ക് തന്നെ അവർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു LED ടെയിൽ ലാംപ്സ് ഒക്കെ ആയിരിക്കും നമുക്കിപ്പം ഓൾറെഡി വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരാം. നമുക്കിനി നമ്മുടെ ഈ ഒരു യൂണിവേഴ്സൽ ജോയിൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ഹൗസിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിത് ഈ ഒരു യൂണിവേഴ്സൽ ജോയിൻറ്റ് വന്നിരിക്കുന്നത്. ഇപ്പം എല്ലാ വണ്ടിക്കകത്തും നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ വണ്ടിക്കകത്ത് വന്നിരിക്കുന്ന ആ ഒരു ഇതിനെ കുറച്ചതിന് ശേഷം സിംഗിളായിട്ട് ഓരോ ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് ഇതിനകത്ത് ഗ്രീസ് ചെയ്യേണ്ടാത്ത രീതിയിലുള്ളൊരു ഈ ഒരു ടൈപ്പ് യൂണിവേഴ്സൽ ജോയിൻ്റ് ആണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കിത് കാണാൻ സാധിക്കും ഇത് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ബാറ്ററിയുടെ ആ ഒരു കട്ട് ഓഫ് സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് കട്ട് ഓഫിൻ്റെ മെയിൻ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇപ്പം ഇതുണ്ട്, ഇത് നമുക്കിങ്ങനെ ഊരിയെടുക്കാം. ഇപ്പോൾ ലോക്ക് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഊരിയെടുക്കാം. ഇതുകൊണ്ട് ഇതുപോലെ ഊരിയെടുക്കാവുന്ന ടൈപ്പാണ് നമുക്ക് ഈ ഒരു കട്ട് ഓഫ് സ്വിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഊരി കൈ വെക്കുക അല്ലെങ്കിൽ വണ്ടിക്ക് അകത്തും ഒക്കെ ചെയ്യാൻ പറ്റും. ആ ഒരു രീതിക്കാണ് ഈ ഒരു കട്ട് ഓഫ് സ്വിച്ച് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശത്തേക്ക് വന്ന് കഴിയുമ്പോഴത്തേനെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമുക്ക് ആ ഒരു എഞ്ചിന് അതുപോലെ തന്നെ ഭാരത് ബെൻസിൻ്റെ ആ ഒരു എഞ്ചിൻ്റെയും കാര്യങ്ങൾ. ഒരു 4-സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്കിനിയും ഈ വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് എഞ്ചിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. വളരെ ചെറിയൊരു ഭാരത് ബെൻസിൻ്റെ ഒരു സ്റ്റിയറിംഗ് വണ്ടി വന്നിട്ടുണ്ട്. ഒരു വണ്ടിക്കകത്ത് ഗിയർ നമുക്ക് വന്നിരിക്കുന്നത് കാണാൻ നിൽക്കണ്ടോ, ആ ഒരു
കേബിൾ ടൈപ്പ് ഗിയറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല സ്മൂത്താണ്. 6+1 ഗിയർ ബോക്സ് ആണ് ഈ ഒരു വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടിയുടെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഈ വണ്ടിയുടെ ഒരു എഞ്ചിൻ നോട്ട് എന്ന് പറയുന്നത്. ഭാരത് ബെൻസിന്റെ തന്നെ MO 360 കാറ്റഗറിയിലുള്ള ഒരു 6+1 ഗിയർ ബോക്സ് ആണ് ഈ ഒരു വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. കേബിൾ ടൈപ്പാണ്, എന്നിരുന്നാലും അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ ബോക്സ് തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ ഫ്രണ്ടിൽ കാണാം, നിങ്ങൾക്ക് ആ ഒരു എഞ്ചിനും സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആയിട്ടുള്ള ഒരു ചെറിയൊരു സ്റ്റിയറിംഗ് ആണ്. കൂടാതെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ ആ ഒരു ബാക്കി സ്വിച്ചസും കാര്യങ്ങളും ബാറ്ററിയുടെ കട്ട് ഓഫിൻ്റെയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് കീയെ പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പൊ കീ കണ്ടോ, എല്ലാ വണ്ടിക്കകത്തും വന്നിരിക്കുന്ന ആ ഒരു സെയിം ഭാരത് ബെൻസിന്റെ ആ ഒരു കീ തന്നെയാണ് ഈ ഒരു വണ്ടിക്കകത്തും തുടർന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു താഴെയായിട്ട് തന്നെ നമുക്ക് കാണാം, ക്ലച്ചും ബ്രേക്കും ഒക്കെ അത്യാവശ്യം നല്ല സ്മൂത്ത് ആണ്. കൂടാതെ ആക്സിലേറ്റർ പെഡലും അതിന്റെ സെൻസറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പുതിയ ഒരു മീറ്റർ, അതിനകത്ത് കുറച്ചധികം കാര്യങ്ങളൊക്കെ ഈ ഒരു കൺസോളിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ആഡ് ബ്ലൂവിന്റെ ഇത് മെഷർമെന്റ് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഡീസൽ ടാങ്കിൻ്റെത്, കൂടാതെ കിലോമീറ്ററിന്റെയും അതുപോലെ തന്നെ ആർ പി മീറ്ററിന്റെയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തോട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ആ ഒരു മീറ്റർ കൺസോളിനകത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പം നോക്കുവാണെങ്കിൽ ആ ഒരു ഡിസ്റ്റൻസ് ടു MD, അതുപോലെ തന്നെ നമ്മുടെ എത്ര കിലോമീറ്റർ മുന്നോട്ട് ഇനി ഓടും കാര്യങ്ങളൊക്കെ ആ ഒരു സ്വിച്ച് ടോഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സാധാ പഴയ രീതി വന്നതിനകത്തുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ, വലിയ വ്യത്യാസങ്ങളും ഇതിനകത്ത് വന്നിട്ടില്ല. കൂടുതലും നമുക്ക് കുറേ അധികം സ്വിച്ചസും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഇതിനകത്ത് ആ ഒരു ക്ലസ്റ്ററിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾക്കും ഏകദേശം സെയിം ആണ്. ഇപ്പോൾ കണ്ട 36% എത്ര ഉണ്ടെന്നുള്ളതിൻ്റെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ നേരത്തെ എങ്ങനെയാണോ കൊടുത്തിരുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ്, ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഇപ്പോഴും കൊടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ കാണുന്നുണ്ട് ടോട്ടൽ കിലോമീറ്റർ എത്ര ഹവേഴ്സ് ഓടി എന്നുള്ള കാര്യങ്ങൾ എല്ലാം ഇതിനകത്ത് വളരെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഭാരത് ബെൻസിൻ്റെ ഒരു ചെറിയ ബസ്സിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ ഇതിൻ്റെ ബോഡി കിട്ടിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് റിവ്യൂ അല്ലേ ആ ഒരു ഓടിച്ചതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് നിങ്ങളുടെ സ്വന്തം വിഷ്ണു കൊടൂർ സൈനിങ് ഔട്ട് ഫ്രം ഓട്ടോസ് വ്ളോഗ്.